ഹലോ അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഒരു കുതിര ബിരിയാണിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. പേരിൽ മാത്രമേ കുതിരയുള്ളൂ, ഇത് ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കണ്ണൂരുകാർ ഒരു 60 വർഷങ്ങൾക്ക് മുൻപൊക്കെ അവിടെ തയ്യാറാക്കിയിരുന്ന ഒരു ബിരിയാണിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഹഫീല അവളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള മൈ അടുക്കളയിലൂടെ ഇത് ഷെയർ ചെയ്തിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ റെസിപ്പി കിട്ടുന്നത്. അപ്പോൾ ഞാനും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഞാനൊരു 6-7 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു 10-14 അല്ലി വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 4 പച്ചമുളക്, 3-4 ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം ഞാനൊരു ജാറിലിട്ടിട്ട് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പം ഞാനിവിടെ 600 ഗ്രാം ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ പീസൊക്കെ ആയതുകൊണ്ട് കാലിന് മുള്ളൊക്കെ ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഒന്ന് ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു 2 മണിക്കൂർ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, എന്നാലാണ് അതെല്ലാം നന്നായി പിടിച്ചു വരുള്ളൂ. അതിനുശേഷം നമുക്കിത് കോക്കനട്ട് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ട്. കോക്കനട്ട് ഓയിലൊന്ന് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഒന്ന് മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ എല്ലാ ഭാഗവും ആയി വന്നിട്ടുണ്ട്. ഇനി പിന്നെ ഇത് നമ്മളൊന്നും കൂടി മസാലയിലിട്ടൊന്ന് വേവിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്ര ആയപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ആ സെയിം പാനിൽ തന്നെ നമ്മൾ ആ സെയിം ഓയിലിൽ തന്നെ ഒരു 3 സബോള, ഒരു മീഡിയം സൈസുള്ള സബോള ഒന്ന് അരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു തക്കാളി, വലിയൊരു തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയാണ് പൊടികൾ. ഈ 5 പൊടികൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ചിക്കനിലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ മസാലയിൽ അതൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്താണ് ചേർക്കേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ അതിന് പകരം 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് കേട്ടോ ചേർക്കുന്നത്. കടലപ്പരിപ്പ് ഇല്ല ഇവിടെ. പിന്നെ അത് മാത്രമല്ല, അത് കൂടുതലായിട്ട് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ കഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പൊട്ടുകടലയാണ് ചേർത്തത്. പക്ഷെ ഇതിൻ്റെ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോൾ അതിൽ കടലപ്പരിപ്പ് അരക്കപ്പാണ് ഈ ഒരു ക്വാണ്ടിറ്റിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ മസാലയിലേക്ക് ചിക്കൻ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ 1 കപ്പ് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്കിപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് ഈ തേങ്ങാപ്പാലിലൊന്ന് ചിക്കനെ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഒന്ന് തുറന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് മസാലയും ചിക്കനെ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിത് ദം ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക്, നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് കുറച്ച് മസാല താഴെ മാത്രം ഒന്ന് പകുതി മസാല താഴെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറാണ് കേട്ടോ ഇതിൻ്റെ റൈസ് എന്ന് പറയുന്നത്, ഈ ബിരിയാണി റൈസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ മട്ട അരിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അതാണ്. അതല്ലാതെ കുറുവ അരിയോ നമ്മൾ ഏത് ചോറാണ് ഉച്ചയ്ക്ക് വെക്കുന്നത് അതുകൊണ്ടാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. ഇനി ബാക്കിയുള്ള മസാല മുകളിൽ കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഇനി നമ്മളിത് ഇപ്പം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനും ഒരു 8-9 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു 7 വറ്റൽമുളക് ഒക്കെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റാദ്യം ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം അതിലേക്ക്. ഇനി ഒരു മിക്സിയുടെ ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് ഡിഷായിട്ടുള്ള ചമ്മന്തി കേട്ടോ. ഇനിയിപ്പോൾ വാട്ടിയെടുത്തിട്ടുള്ള ഇലയിലേക്കാണ് റൈസ് വിളമ്പുന്നത്. കുറച്ച് മല്ലിയില മുകളിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് സൈഡിൽ ചമ്മന്തി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന് നമുക്കൊരു വാഴയുടെ നാര് ഉപയോഗിച്ചിട്ടൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ, ഒരു കിഴി രൂപത്തിൽ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഡിഷായിട്ട് ശരിക്കും എന്താ പറയുക, ഇളനീരും അതുപോലെ വെള്ള അവിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു ഡെസേർട്ടും കൂടി ഉണ്ട്. പക്ഷെ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബിരിയാണിയുടെ പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ജുഗ്നു സ്പോട്ട്ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ചാനൽ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കാണാൻ പറ്റും. അതിൽ ഈ ഡെസേർട്ടിൻ്റെ റെസിപ്പി കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചമ്മന്തി മാത്രമേ ചേർക്കുന്നുള്ളൂ സൈഡ് ഡിഷായിട്ട്. ഇതിലിപ്പോൾ ചമ്മന്തി മാത്രം ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഒന്ന് തുറന്ന് വെച്ചതാണ്. കുറച്ച് നേരം വാഴയിലയിൽ അങ്ങനെ കെട്ടി വയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും വേറെ തന്നെയാണ്. പിന്നെ ചമ്മന്തിയും ആ ചോറും ഒക്കെ കൂടി നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇത് കാവയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യേണ്ടത്. അതിന് പകരം ഞാൻ കട്ടൻ ചായയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പം എല്ലാവർക്കും ഈ ഒരു ബിരിയാണി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്